ഡി എഫിൻ്റെ കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലം സ്ഥാനാർത്ഥി സി ആർ മഹേഷിനൊപ്പമാണ് നമ്മളുള്ളത്. പ്രചരണത്തിൻ്റെ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ സി ആർ മഹേഷ് ഇവിടെ ഒരു സുനാമി കോളനി സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീ സി ആർ മഹേഷ്, എങ്ങനെയാണ് ഇപ്പോൾ പ്രചരണത്തിൻ്റെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ കരുനാഗപ്പള്ളിയുടെ മനസ്സ്? ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്, വിജയിക്കും എന്നുള്ള പ്രതീക്ഷയാണ്. ജനങ്ങളുടെ പ്രതികരണം വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ്. വികസനത്തിനും അപ്പുറം ചില വിഷയങ്ങൾ കഴിഞ്ഞ ദിവസം ഈ മണ്ഡലത്തിൽ നിന്ന് ഉയർന്നു കേട്ടു. താങ്കളുടെ അമ്മയെ ഇത്തരത്തിൽ വഴിയിൽ വെച്ച് അധിക്ഷേപിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നു. അത് ശരിയല്ല എന്ന വാദവുമായി സി പി എം രംഗത്തെത്തുകയെ ചെയ്തു. ഇതിലേക്ക് എന്തെങ്കിലും വാസ്തവമുണ്ടോ? അല്ല, അതിനെ സംബന്ധിച്ച് ഒരു കൂടുതൽ വിശദാംശത്തിന് ഞാൻ തയ്യാറല്ല. കാരണം മുൻപെങ്ങും കാണാത്ത തരത്തിൽ ഇവിടെ അമ്മമാർ, സഹോദരിമാർ യു ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കാനായിട്ടുണ്ട്. അത് നേരത്തെ അങ്ങനെ ഒരു ക്യാമ്പയിൻ ഇല്ലായിരുന്നു. എല്ലാ വാർഡിലും ബൂത്തിലുമൊക്കെ അത് അവരെ നല്ലതുപോലെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി വോട്ട് പിടിക്കുന്നു, എൻ്റെ മക്കൾ വോട്ട് പിടിക്കുന്നു, എൻ്റെ അമ്മ, ചേട്ടത്തി, പിന്നെ എൻ്റെ നാട്ടുകാർ, പാർട്ടി പ്രവർത്തകർ, വനിതകൾ. അപ്പോൾ അത് മുൻപെങ്ങും ഇല്ലാത്ത ഒരു വർക്ക് യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഉണ്ടായപ്പോൾ അവർക്ക് ഭയങ്കരമായി ടെൻഷനായി. അപ്പോൾ അവരത് കുറച്ച് ദിവസങ്ങളായി. നമ്മളതൊന്നും എല്ലാം മാധ്യമങ്ങളോട് പറയാൻ പറ്റാത്തതുകൊണ്ട് അശ്ലീലമായ വാക്കുകൾ, അശ്ലീല ചേഷ്ടകൾ, അങ്ങനെയൊക്കെ ഒരുപാട് മാനസിക പീഡനങ്ങൾ ഇവിടെ വനിതകൾ അനുഭവിക്കുന്നുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. അതിൻ്റെ വ്യക്തമായ തെളിവുണ്ട്. പിന്നെ നമ്മളതൊന്നും ഈ സമയത്ത് ഒരു വിവാദമാക്കി അതിൻ്റെ പേരിൽ മറ്റൊരു ഇത് നടത്താൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതൊരു പിന്നീട് അതിനെ സംബന്ധിച്ചൊരു വിശദീകരണം ഒരു സി പി എം സഹയാത്രിയനായ ഒരു ഒരു ഗ്രന്ഥശാലയുമായി നിൽക്കുന്ന ഒരു പ്രവർത്തകൻ, വിജയകുമാർ എന്ന് പറയുന്നൊരു പ്രവർത്തകൻ, അത് തെറ്റാണെന്നും പറഞ്ഞു വന്നു. പക്ഷേ നിമിഷങ്ങൾക്കകം തന്നെ അവർ തന്നെ മാറ്റി പറഞ്ഞു അങ്ങനൊരു സംഭവം പിന്നെ നടന്നതാണ്, ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ കള്ളം പറയേണ്ടെന്ന് ആവശ്യമില്ല. നിങ്ങൾ വേണമെങ്കിൽ ഈ വനിതകൾ വോട്ട് പിടിക്കാൻ പോകുമ്പോൾ അവരുടെ കൂടെ പോയാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. വളരെ മോശം പദപ്രയോഗങ്ങൾ, അത് അവരെ അസ്വസ്ഥരാക്കുകയാണ്. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനും ഇടയ്ക്കാണ് ഈ മണ്ഡലം താങ്കൾക്ക് നഷ്ടമായത്. അത് വ്യക്തിപരമായ ചില അധിക്ഷേപങ്ങൾ കഴിഞ്ഞ തവണ ഉണ്ടായി. ഇത്തവണ അത്തരത്തിൽ എന്തെങ്കിലും അധിക്ഷേപങ്ങൾ താങ്കൾ നേരിടുന്നുണ്ടോ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാനസികമായി പീഡനമേറ്റതും വ്യക്തിപരമായി ആക്ഷേപം ഏറ്റ ഒരു സ്ഥാനാർത്ഥി ഞാനാണ്. എനിക്കത് നല്ലതുപോലെ എൻ്റെ തെരഞ്ഞെടുപ്പ് ഫലത്തെ അത് ബാധിച്ചു. കാരണം എന്നെ പരിചയമില്ലാത്ത മേഖലകളിലെല്ലാം അത് ബാധിച്ചു. പക്ഷേ അതിൻ്റെ ഫലം വന്നപ്പോൾ നേരി വോട്ടുകൾക്ക് ഞാൻ പരാജയപ്പെട്ട അന്ന് കരുനാഗപ്പള്ളിയിലെ ജനം മനസ്സിൽ തീരുമാനിച്ചതാണ് ഇനി ഇങ്ങനെയുള്ള കള്ളപ്രചരണങ്ങൾ മഹേഷിനെ സംബന്ധിച്ച് ഇനി ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല. അതുമാത്രമല്ല, കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതം ഇപ്പോൾ ഒരു തുറന്ന പുസ്തകമാണ്, ഒരു സുതാര്യമാണ്. അതിനകത്ത് ആർക്കും അവർ ഈ വാതിൽപ്പെടുത്തിലൂടെ എത്തി നോക്കി മോശം കമൻറ്റുകൾ പറയേണ്ട ആവശ്യമില്ല. അവർക്ക് കയറി പരിശോധിക്കും, ഒന്നും കണ്ടുപിടിക്കാനില്ല. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലും വ്യക്തിപരമായി അവസാനം സഹി കിട്ടുമ്പോൾ നമ്മൾ പോലീസിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണ്. വ്യക്തിപരമായി ചില മേഖലകളിൽ ഞാൻ കയറുമ്പോൾ ഞാൻ ബി ജെ പി ആവും, ചില മേഖലകളിൽ ഞാൻ ജമാഅത്തെ ഇസ്ലാമി ആവും, ചില മേഖലകളിൽ ഞാൻ എസ് ഡി പി ആവും, ചില മേഖലകളിൽ ഞാൻ മുസ്ലിം തീവ്രവാദ സംഘടനകളെ സഹായിക്കുന്ന ആളായിട്ട് മാറും, ചിലയിടത്ത് പക്ക ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ്. ഇപ്പോൾ അവസാനമായി ഇന്നൊരാൾ പറഞ്ഞ ഞാനെന്തോ പിന്നെ ആർ എസ് എസിൻ്റെ പരിശീലകനാണ്, പരിശീലനത്തിലുള്ള അവരുടെ വേഷം ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഓടാണെന്നാണ് പറഞ്ഞത്. ഞാൻ ഇനി അതിനെക്കുറിച്ചൊന്നും എനിക്ക് അത് യഥാർത്ഥത്തിൽ ഈ പ്രചരണങ്ങളല്ല, ഈ തെരഞ്ഞെടുപ്പ് ഞാൻ ആസ്വദിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എനിക്ക് മാനസികമായി ഡിപ്രഷൻ പോലുള്ള പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഞാനിതെല്ലാം ആസ്വദിക്കുകയാണ്, ഇതെല്ലാം കണ്ടുകൊണ്ട് ഞാൻ ചിരിക്കുകയാണ്. കാരണം അവരെത്രത്തോളം ഇങ്ങനെ എന്നെ വ്യക്തിഗതയാണ് അതെന്നോ അത്രത്തോളം എൻ്റെ ഭൂരിപക്ഷം വർദ്ധിക്കുക എന്നുള്ളതാണ് ജനങ്ങളുടെ പൾസ് മനസ്സിലാകുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും എല്ലാവിധ വിജയാശംസകളും സി ആർ മഹേഷ്. എന്തായാലും വളരെയധികം വിജയപ്രതീക്ഷയോടുകൂടി സി ആർ മഹേഷിൻ്റെ പ്രചരണം കരുനാഗപ്പള്ളിയിൽ തുടരുകയാണ്. മിഥുനൊപ്പം റിപ്പോർട്ടർ, കൊല്ലം.